ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഉണ്ടല്ലോ മാതാജിനകത്ത്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാം പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പഠിച്ച എല്ലാരും? എല്ലാവരും പഠിച്ചോന്നു? പഠിച്ചൊന്നുമില്ല, പഠിച്ചിട്ടൊന്നുമില്ല, നോക്കി വെച്ചു. പഠിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. രംഭ മാതാജിയൊക്കെ ഞാൻ ഹരേ കൃഷ്ണ. എനിക്ക് പരീക്ഷ പേടി. ഹരേ കൃഷ്ണ. പഠിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഹരേ കൃഷ്ണ. ഭയങ്കര ഹാപ്പി മൂഡിലാണ് എല്ലാരും അല്ലെ? അറിയില്ല. ഭയങ്കര സന്തോഷത്തിലാണ്. പഠിച്ചിട്ടില്ല. സന്തോഷം മാതാജി. കുറച്ചു ദിവസം മുമ്പേ ആണെങ്കില് കുറച്ചുകൂടി നോക്കായിരുന്നു. അത് ഇന്നലെ പറഞ്ഞു, മിനിയാന്ന് പറഞ്ഞോണ്ട് ആര് ഫസ്റ്റ് പോകുന്നുള്ള ഒരു ഇതിലാണ് അല്ലെ? പറയാം. ആരും വിട്ടുകൊടുക്കരുത് കേട്ടോ. 10 ഒന്നുമില്ല. കവിത മാതാജി കേറിയിട്ടുണ്ടോ? കവിത മാതാജി. കവിത മാതാജി വേറെ 12 പേരും കൂടെ ഇന്നലെ മറ്റേ ഗ്രൂപ്പിൽ കയറി ഇരുന്നു മാതാജി. അതല്ലേ? കേറിയില്ലേ? 3:45 വന്നല്ല. അതിന്റെ താഴേൽ ഒന്ന് എഴുതിയിരിക്കണം, ഒന്ന് വായിച്ചു നോക്കട്ടെ. കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിദംശ. ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാക്രാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി. ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ബുദ്ധലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകദാദാമതായ നഗരഗ്രാമധാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ബുദ്ധലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ ധർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.
പ്രണാമം മാതാജി. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മാംഗ്ലൂരു അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു. എല്ലാവർക്കും ലെവൽ 2 ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാപ്റ്റർ 7. പക്ഷെ ചാപ്റ്റർ 6ന്റെ പരീക്ഷ നമ്മൾ എടുക്കണ വേഗം. അത് കഴിഞ്ഞാല് ഒരു സന്തോഷത്തോടുകൂടി നമുക്ക് ചാപ്റ്റർ 7 ഒന്ന് അവസാനിപ്പിക്കാം. റെഡിയല്ലേ? അപ്പൊ എല്ലാരും റെഡിയാണ്. അപ്പൊ എല്ലാരും വീഡിയോ ഓൺ ചെയ്തിരിക്കുക. എന്നിട്ട് ഓരോ ചോദ്യം പറയും. അതിനപ്പൊ തന്നെ ആൻസർ പറയണ്ട, എഴുതുക. ചോദ്യം ഞാൻ പറഞ്ഞോണ്ട് ആൻസർ അപ്പൊ തന്നെ എഴുതുക. എന്നിട്ട് ഹാൻഡ് റൈസ് ചെയ്യുക. ശരിയുള്ള ഉത്തരം പറയുമ്പോ നിങ്ങൾ തന്നെ ടിക്ക് ഇടുക. എന്നിട്ട് അവിടെ ഒരു മാർക്ക് ഇടുക. റെഡി അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം. സ്വർണപ്രഭ മാജിജ് തുടങ്ങാല്ലേ? തുടങ്ങാം. ഇനി ആരെങ്കിലും വരാനുണ്ടാവോ? അവര് വന്നല്ലേ? കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും എളുപ്പമുള്ളത്. പ്രത്യാഹാര എന്നാൽ എന്ത്? കേട്ടാ? പ്രത്യാഹാര എന്നാൽ എന്ത്? എഴുതിയല്ലോ? എഴുതി കഴിഞ്ഞില്ലേ? ആൻസർ പറയട്ടെ. റെഡി അല്ലേ? ആൻസർ പറയാൻ പോണോ? ഇന്ദ്രിയ നിയന്ത്രണം. റൈറ്റ് ഇടുക. എന്നിട്ട് അവിടെ ഒരു മാർക്ക് ഇടുക. എഴുതി കഴിഞ്ഞല്ലോ? രണ്ടാമത്തെ ചോദ്യം. ചോദ്യം എഴുതണ്ട, ഉത്തരം മാത്രം എഴുതിയാൽ മതി കേട്ടാ. ചോദ്യം എഴുതണ്ട. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളേവ? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്ത 5 വിഷയങ്ങളേവ? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്ത 5 വിഷയങ്ങളേവ? ഉത്തരം പറയട്ടെ. ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അതിന് ടിക്കറ്റിട്ട് ഒരു മാർക്ക്. അടുത്ത ചോദ്യം. എന്തൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, കാലം, കർമ്മം, ഭൗതിക പ്രകൃതി. മാതാജി, ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും ഇന്ദ്രിയ നിയന്ത്രണം എഴുതിയാൽ ശരിയാണോ? കുഴപ്പമില്ല. ഇന്ദ്രിയ നിയന്ത്രണം വന്നാ മതി അവിടെ. അത് മാത്രമേ എഴുതേണ്ട ആവശ്യമുള്ളൂ. അടുത്ത ചോദ്യം. ഹരേ കൃഷ്ണ. ഇതില് ഭൗതിക പ്രകൃതി എഴുതാൻ വിട്ടു മാതാജി. ബാക്കി അപ്പോള് അപ്പൊ ഒരു 3/4 മാർക്ക് കേട്ടോ മാതാജി. അത് കുഴപ്പമില്ല. അത് സമയം കിട്ടാണ്ടാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഇട്ടോളൂ, കുഴപ്പമില്ല. ഇനി അടുത്ത ചോദ്യം പറയട്ടെ. 3. നമ്മള് ഭഗവാനോട് മാത്രമേ കടപ്പാടുള്ളൂ അല്ലെ? ആ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ എഴുതുക. നിങ്ങളിലുള്ളൊരു വിശ്വാസം അത് തന്നെ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ കൊച്ചു കുട്ടികളെ പോലെ അങ്ങനെ പറയുക, 1/2 മാർക്ക് കുറയ്ക്കുക, 1/4 മാർക്ക് കുറയ്ക്കുക, അതൊന്നും വേണ്ട നമുക്ക്. ഓക്കെ. അപ്പൊ 3ാമത്തെ ചോദ്യം. ക്വസ്റ്റ്യൻ നമ്പർ 3. ത്രിഗുണങ്ങൾ ഏതെല്ലാം? ത്രിഗുണങ്ങൾ ഏതെല്ലാം?
എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കുക. സംശയമുള്ളപ്പോ മാത്രം ഓൺ ചെയ്താൽ മതി. ത്രിഗുണങ്ങൾ ഏവ. ശരി, കഴിഞ്ഞില്ലേ? കഴിഞ്ഞ മാതാജി. കഴിഞ്ഞു. പറയട്ടെ ആൻസർ. ആ സത്വഗുണം, സത്വഗുണം, രജോ ഗുണം, രജോഗുണം, തമോ തമോ ഗുണം. ഗുണം. തമോ ഗുണം. റൈറ്റ് ഇട്ടുള്ള ഒരു മാർക്ക്. അടുത്ത ചോദ്യം 4. ബദ്ധനായ ജീവാത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? ഉറ്റമിത്രവും ശത്രുവും ആരാണ്? 4ാമത്തെ ചോദ്യം. ബദ്ധനായ ജീവാത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? എഴുതി മാതാജി. എഴുതി. എല്ലാരും എഴുതിയ? സരോജിനി മാതാജി എഴുതിയ? ഉത്തരം മനസ്സ്. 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 മനസ്സെന്ന് എഴുതിയൊരു ടിക്കട, ഒരു മാർക്ക്. അടുത്തത് പഞ്ചതത്വ മഹാമന്ത്രം എഴുതും. ഏതാണ്? അതൊന്ന് എഴുതുക. പഞ്ചതത്വ മഹാമന്ത്രം. പഞ്ചതത്വ മഹാമന്ത്രം മാതാജി. കഴിഞ്ഞ? കഴിഞ്ഞ. കഴിഞ്ഞ അല്ലേ? കഴിഞ്ഞ മാതാജി. ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ, എഴുതിക്കോ. സമയം. ഓക്കെ. പഞ്ചതത്വ മഹാമന്ത്രം യാത്? അത് എന്നിട്ട് കഴിഞ്ഞില്ലേ? കഴിഞ്ഞ മാതാജി. പറയാമോന്ന്? പഞ്ചതത്വ മഹാമന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ ചൈതന്യ പ്രഭു പ്രഭു നിത്യാനന്ദ നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അദ്വൈത ഗദാധര ശ്രീവാസാദി ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. ഭക്തവൃന്ദ. ചൈതന്യ വേണോലോടെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ ശ്രീ ചൈതന്യ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. വാസാദി ഗൗര ഭക്തവൃന്ദ. അപ്പൊ ഒരു മാർക്ക് കൊടുക്കാം. മാതാജി ഒന്നുകൂടെ പറയുമോ? എല്ലാരും പറയുന്നോണ്ട് തിരിയുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്യട്ടോ. അപ്പൊ മാതാജിക്ക് പറഞ്ഞു കൊടുക്കട്ടെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ. ജയ ശ്രീകൃഷ്ണ. ഇപ്പൊ എഴുതിയിട്ട് മാർക്ക് ഇടരുത് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. നമ്മൾ നാമം ജപിക്കുന്നതിന് മുമ്പ് പറയുന്നതാണ് പഞ്ചതത്വ മഹാമന്ത്രം.
നാളെ വേണമെങ്കിൽ ഞാൻ ഗ്രൂപ്പിലിട്ടിരിക്കാം ശരിക്ക് ഉള്ളത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. ശരിയാണോ മാതാജി? അതെ അതെ അതെ. ആ ശരി. അപ്പൊ പരീക്ഷയ്ക്ക് തെറ്റിയാ? ആ അതെഴുതിയില്ല. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല. ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ? വാവ അരിയത്തുണ്ടല്ലോ. അവനെല്ലാം കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പൊ അടുത്ത എത്രാമത്തെയാണ് നമ്മള്? 6. ആറാമത്തെ ചോദ്യം. ഗോസ്വാമി എന്ന് വിളിക്കപ്പെടുന്നത് എപ്പോൾ? ഗോസ്വാമി എന്ന് വിളിക്കപ്പെടുന്നത് എപ്പോൾ? ഗോസ്വാമി എന്ന് വിളിക്കപ്പെടുന്നത് എപ്പോൾ? ഇന്ദ്രിയങ്ങളെയും ഉറക്കെ പറയല്ലേ കുട്ടികളെ. മാതാജി. എഴുതി കഴിഞ്ഞ? ആ പറയട്ടെ ഉത്തരം? കഴിഞ്ഞു. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന ആൾ. ഇന്ദ്രിയങ്ങൾ മാത്രം എഴുതിയാൽ ശരിയാണോ? ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയം മാത്രം എഴുതിയാലും കുഴപ്പമില്ല, അതിൽ മനസ്സ് പെടും. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന ഇന്ദ്രിയങ്ങൾ മാത്രം എഴുതിയാലും കുഴപ്പമില്ല, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന അയാൾ. ഇനി അടുത്ത ചോദ്യം പറയട്ടെ, ഏറ്റവും എളുപ്പമുള്ളത്. എത്രയായി? 7. 6 കഴിഞ്ഞു. 7ാമത്തെ. ഈശ്വരന്റെ പ്രതിനിധി ആരാണ്? ആരാണ് ഈശ്വരന്റെ പ്രതിനിധി? ഈശ്വരന്റെ പ്രതിനിധി നമ്മുടെ മുന്നില് ആരാണ് പ്രതിനിധിയായിട്ട് വരുന്നത്? ഈശ്വരന്റെ പ്രതിനിധി ആര്? എഴുതി മാതാജി. ഈശ്വരന്റെ പ്രതിനിധി ഏറ്റവും എളുപ്പമുള്ളത് പറയട്ടെ ഉത്തരം? ഗുരു. പഠിക്കട. 8ാമത്തെ ചോദ്യം. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം 6 ചേർന്നതാണ് ഭഗവാൻ. ഭഗം എന്ന് വെച്ചാല് 6 കാര്യങ്ങള്. അത് പൂർണ്ണ തോതില് ഉള്ള ആളാണ് ഭഗവാൻ. അതാ 6 എന്തൊക്കെയാണെന്ന് വെച്ചാൽ എഴുതിക്കോ. ഇത്രയും ഭഗവത്ഗീത പഠിച്ചിട്ട് ഭഗവാനെ പറ്റി പറഞ്ഞില്ലേ ശരിയല്ലോ. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? എഴുതിക്കോ. ഏതൊക്കെയാണ് ആ 6 ഐശ്വര്യങ്ങള്? ഒരെണ്ണം ഇത്തിരി വിഷമല്ലല്ലോ. ഭഗവാനെ പറ്റി നമ്മ പഠിച്ചിരിക്കണ്ടേ. എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ ഭഗവാൻ എന്ന് വിളിക്കാൻ എന്താ കാരണം? എഴുതിക്കോ. 2 കിട്ടിയില്ല മാതാജി, 4 കിട്ടി. അയ്യോ ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്. യശസ്, കീർത്തി, ഐശ്വര്യം, ഭക്തി, സൗന്ദര്യം. ഞാൻ 3 പഠിപ്പിച്ചു തന്നിരുന്നു. 3 പറയുക, അത് കഴിഞ്ഞിട്ട് അടുത്ത 3 പറയുക, 6 വേഗം കിട്ടും എന്നൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നു. ഐശ്വര്യം പറയാതിരിക്കേ. പറഞ്ഞിട്ട് എഴുതാറിഞ്ഞൂടെ? പറയട്ടെ ബുദ്ധി. പറയട്ടെ ഉത്തരം? 1 ജ്ഞാനം,
അപ്പൊ ആ എഴുതിയോടത്ത് എവിടെയാണോ ജ്ഞാനം എഴുതിയിട്ടെന്ന് വെച്ചാൽ അത് ടിക്കിടുക. ജ്ഞാനം, ഐശ്വര്യം, ഒരെണ്ണം ഞാൻ പറഞ്ഞു തന്നെ, ഐശ്വര്യം ഞാൻ പറഞ്ഞു. ഐശ്വര്യം, ബലം, ശക്തി ശക്തി ബലം, തന്നെയല്ലേ? ശക്തി എഴുതിയാ പോരെ? ആ ബലത്തിന് ശക്തി എഴുതിയാലും മതി. കീർത്തി, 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 സൗന്ദര്യം, സൗന്ദര്യം, വൈരാഗ്യം. ത്യാഗം ശരിയാണ് മാതാജി. ആ ജ്ഞാനം എഴുതിയിട്ടുണ്ട്. ത്യാഗം ഇല്ലേ മാതാജി? ത്യാഗത്തിന് പകരം എല്ലാം ത്യജിക്കുന്നതിനാണ് വൈരാഗ്യം. അത് ത്യാഗം എഴുതിയാലും കുഴപ്പമില്ല. പക്ഷെ ആ വാക്ക് നല്ല പ്രത്യേകത ഉള്ളതാണ്. അങ്ങനെ സമ്പത്തുണ്ടോ മാതാജി? ആ സമ്പത്ത് പറയാം. സമ്പത്ത്, യശസ് എഴുതാം. കീർത്തി, യശസ്, കീർത്തി, ഐശ്വര്യം, ഭക്തി, ജ്ഞാനം, ജ്ഞാനത്തിന് പകരം അറിവ് എഴുതിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, ഐശ്വര്യം, ശക്തി, വൈരാഗ്യം. സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം. അതെ അതെ. മാതാജി മൊത്തം സർവജ്ഞൻ എഴുതി എഴുതാം, ശരിയിടാൻ പറ്റൂല പറ്റൂല പറ്റൂല. അത് 6 നമ്മള് പ്രത്യേകം പറഞ്ഞതല്ലേ മാതാജി. ഹരേ കൃഷ്ണ. കുറച്ച് എഴുതിയിട്ടുള്ളൂ. സമ്പത്ത്, സൗന്ദര്യം, അരമാർക്ക് കൊടുക്കാം. സമ്പത്ത് മാതാജി ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം. അത് അതിന് യോജിച്ച അർത്ഥമുള്ളത് വന്നിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. സമ്പത്ത്, സൗന്ദര്യം, യശസ്, ജ്ഞാനം, ത്യാഗം, ശക്തി. ആ അതായാലും മതി. അപ്പൊ 1 മാർക്ക് കേട്ടോ. 1 മാർക്ക് അല്ല അതിന് വേണ്ടത്. എന്നാലും നമ്മള് 10 എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചതുകൊണ്ടാണ്. അതിനൊക്കെ 6 മാർക്ക് കിട്ടണ്ടേണ് അല്ലെ. അപ്പൊ 10 അങ്ങനെ തേക്കാന്ന് വിചാരിച്ചത് കൊണ്ടാണ്. ഇനി എത്ര ചോദ്യം ഉണ്ട് ബാക്കി? 2 ചോദ്യം കൂടി ഉണ്ട്. അത് ഇത്തിരി വിഷമുള്ളത് ഇട്ടാലോ? വേണ്ട അല്ലെ? വേണ്ട വേണ്ട സമ്മതിച്ചു. 6ാമത്തെ ചോദ്യം അല്ല, 9ാമത്തെ ചോദ്യം. 9ാമത്തെ ചോദ്യം പറയാൻ പോണ്. ഒരു നിർഭയതയ്ക്ക് കാരണം എന്ത്? അടിസ്ഥാനം എന്ത്? നിർഭയത. നമുക്ക് പേടിയേ ഇല്ല. അതിന് കാരണം എന്ത്? നമ്മൾ എന്തിലെത്തി? നിർഭയതയ്ക്ക് അടിസ്ഥാനം എന്ത്? അയ്യോ പറഞ്ഞു കൊടുക്കല്ലേ കുട്ടി. എന്താ ഞാനിപ്പോ പണ്ട് സ്കൂളില് കുട്ടികളെ പഠിപ്പിച്ച് 4 ലെവലിലേക്ക് പോയി തുടങ്ങിട്ടാ. നിർഭയതയ്ക്ക് അടിസ്ഥാനം എന്ത്? എഴുതി മാതാജി. എഴുതിയാ? നിർഭയതയ്ക്ക് നമുക്ക് ഭയം ഇല്ലാണ്ടിരിക്കാനായിട്ട് എന്തില് വന്നപ്പോഴാണ് നമുക്ക് ഭയം ഇല്ലാണ്ടായത്? എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഉത്തരം കൃഷ്ണാവബോധം. അതും വന്നു. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ചോദ്യം ഞാൻ ചോദിച്ചാവോ? കലിയുഗത്തിൽ അവതാരം ചോദിച്ചാ? ഇല്ല. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. മാതാജി, കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ഏത്? കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ഏത്? ഇതൊരു തിരക്കാണത്. ആ മാതാജി അതെന്നെ പറഞ്ഞു. കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ഏത്? എല്ലാരും എഴുതിയിട്ടുണ്ടാവും അല്ലെ? ഭഗവാൻ ഓടി വന്ന ഒരു വടി എടുത്ത് അടിക്കും. ഉത്തരം ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. അപ്പൊ മാർക്ക് ഒക്കെ നമ്പർ ഇട്ടതൊന്ന് കൂട്ടി നോക്കുക.
ആകെ ടോട്ടൽ 10ലാണ്. 10ൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കാം. സ്വർണ്ണ മാതാജി, പ്രഭ മാതാജി, എഴുതിക്കോളാം ഓരോരുത്തര് മാതാജി. ഓരോരുത്തരെ അതിന്റെ എരിയത്ത് അവിടെ ആ മാർക്ക് ഒന്ന് മാതാജി പറഞ്ഞല്ലേ ഉള്ളൂ. മാതാജി ഒരു ഡൗട്ട്. ഈ പ്രത്യാഹാരത്തില് ഒന്നിലും ആഗ്രഹമില്ലാത്തത് എഴുതിയ ഉത്തരം ശരിയാവോ? ഇല്ല മാതാജി, ശരിയായില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. വാവേ അതന്നെ എഴുതണം. അപ്പൊ ഓരോരുത്തരെ പേര് ഞാൻ പറയണോ അതോ ചാറ്റ് ബോക്സിൽ മാർക്ക് ഇടും? ഞാൻ പറയണം മാതാജി. പറയും മാതാജി. പറയാം. ഞാൻ പേര് വിളിക്കാം. എത്ര മാർക്ക് നേരെ എഴുതാം? മാർക്ക് എഴുതാം. ഞാൻ എല്ലാരും കാണിക്കണോ? ബാക്കി എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചേ. എല്ലാരും മ്യൂട്ട് ചെയ്തേക്ക്. വിളിക്കണവര് മാത്രം. എല്ലാരും മ്യൂട്ട് ചെയ്യാം. വിളിക്കണവര് മാത്രം. വിളിക്കുന്നവര് മാത്രം മാർക്ക് പറഞ്ഞാൽ. കവിത മാതാജി. ആദ്യത്തെ രമ നായർ. എന്താണ് മാതാജി? രമ നായർ. രമാ നായർ. ഞാൻ എഴുതിയ കണക്ക് രമാ നായർ. രമാ നായർ എത്ര മാർക്ക്? 8. എട്ടര. എഴുതിക്കോളൂ. പിന്നെ ഒരു നമ്പർ ഉണ്ടല്ലോ, റിയാം 3C30 എന്ന് പറഞ്ഞിട്ട് ഫോണിന്റെ നമ്പർ. അതാര്യ? റിലാം C30. അതിന് വേറൊരു പേരുണ്ട്. അതിന്റെ മാർക്ക് എത്ര? അത് പറയേ, ആരാണ്? റിലാം C30. പേരെന്തായിരുന്നു എന്നാള് പറഞ്ഞേ? റിയൽമി C30 ആണ്. ക്വസ്റ്റ്യൻ ഒന്നും എഴുതിയിട്ടില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഓൺ ചെയ്ത് വച്ചിരിക്കുകയാണ്. എനിക്ക് ഞാൻ ഒന്നിനും എഴുതി നോക്കിയില്ലേ മാതാജി? എഴുതാൻ പറ്റിയിട്ടില്ല. മാതാജി എഴുതാൻ ബുദ്ധിമുട്ടായിട്ടാണോ? അതെ മാതാജി, എനിക്ക് ഇവിടെ ആൻസർ പറയാൻ പറ്റുമോ മാതാജിക്ക്? ഇല്ല മാതാജി, എനിക്കൊന്നും പറ്റില്ല. ആണോ? അതെ, അതുകൊണ്ടാണ് ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ട് വിളിച്ചിരുന്നു. എനിക്ക് കോൾ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ചോദിച്ചപ്പോ അതെ അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിത് എക്സാം ഡോക്ടർ രാജലക്ഷ്മി. ഡോക്ടർ രാജലക്ഷ്മി 8 മാർക്ക്. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കാട്ടോ പ്ലീസ്. ബാക്കിയെല്ലാരും മ്യൂട്ട് ചെയ്യുന്നാലേ കേൾക്കത്തുള്ളൂ. എത്രയാണ് മാർക്ക് രാജലക്ഷ്മി? 8 മാർക്ക്. എഴുതിക്കോളൂ. ഇഷാനി കെ അരുൺ 9. 9 മാർക്ക്. ഹസിത മാതാജി. ഹസിത മാതാജി ഇല്ലേ? എത്ര മാർക്ക്? മ്യൂട്ടാണ്. അൺമ്യൂട്ട് ചെയ്തിട്ട് മാർക്ക് പറ. 9. ഫസ്റ്റ് കൊണ്ട് ഞാൻ എഴുതിയത് ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കുക, അങ്ങനെയാണ് എഴുതിയത്. അതിന് മനസ്സിനെ ഇന്ദ്രിയങ്ങളെ എഴുതിയല്ല അല്ലെ? ഇല്ല, അങ്ങനെ എഴുതിയത്. അപ്പൊ അരമാർക്കുള്ളൂ. അപ്പൊ 9. ഇഷാനി പറഞ്ഞു അല്ലെ? ഇഷാനി പറഞ്ഞു. ശാന്തി രഘുനാഥ് 7 മാർക്ക്. ഓക്കെ. അത് ജയചന്ദ്രൻ പ്രഭു. ജയചന്ദ്രൻ പ്രഭു. ഹരേഷൻ പ്രഭു. ജയചന്ദ്രൻ. ഇനി പ്രഭു ആണോ മാതാജിയാണോ ഫോൺ ആരേലാണോ? ജയചന്ദ്രൻ. ഹരേ കൃഷ്ണ. പറയണില്ല. കൃഷ്ണ ജയചന്ദ്രൻ പ്രഭു ഇല്ലേ? ജയചന്ദ്രൻ പ്രഭു. ഫോണ് ടെമ്പറേച്ചർ കൂടുതലായ കാരണം ഒന്നും ശരിയാവണില്ല. അത് മ്യൂട്ടായിട്ട് ചെയ്യണം. ജയചന്ദ്രൻ പ്രഭു എത്ര മാർക്ക്? പറയുന്നു കേൾക്കുന്നില്ല. ജയചന്ദ്രൻ പ്രഭു പറയുന്നില്ല.
ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ജയചന്ദ്രൻ പ്രഭു പറയണില്ല അല്ലെ? ഓക്കെ. അടുത്തത് കാണുന്നില്ലല്ലോ ആൾക്കാരുടെ പേര്. ഞാൻ എഴുതി വെച്ചിട്ടുള്ളവർ വായിക്കാം മാതാജി എന്നെങ്കിൽ. ഓക്കെ. ഹരേ കൃഷ്ണ. അടുത്ത പേര് കവിത മാതാജി. കവിത മാതാജി. 9:45 മാതാജി. എത്ര മാർക്ക് മാതാജി? 9:45. 9:45 എഴുതിക്കോ. 9:45. 9:45 10 അല്ലേ മാതാജി? അത് 10 എഴുതിക്കോ. ആ. അത് കവിത മാതാജി. ഒരെണ്ണം കവിത മാതാജിയൊക്കെ സൂപ്പറാ. അടുത്തത് കവിത കഴിഞ്ഞിട്ട് ആരാ? ഷാനി കഴിഞ്ഞ്, ജയചന്ദ്രൻ കഴിഞ്ഞ്, കുമുദ മാതാജി. പിന്നെന്താ? ഹരേകൃഷ്ണ മാതാജി. ഞാനോ? കുമുദ മാതാജി നമ്മളെ കോ ഹോസ്റ്റ് അല്ലേ മാതാജി? ഞാന് 10 മാതാജി. ഞാൻ 10. എനിക്ക് 10 മാർക്കുണ്ട്. 10 മാർക്ക് എഴുതി വെച്ചോ. നമുക്ക് മാർക്ക് കൊടുക്കണ്ടേ, നമ്പറും കൊടുക്കണ്ടേ. കുമുദ മാതാജി എഴുതിയായിരുന്ന 10 മാർക്ക്. പിന്നെ അടുത്തത് അപ്പൊ സുവർണപ്രഭ മാതാജിയുടെ മാർക്ക് എഴുതി വെച്ചോട്ടോ. ലത മാതാജി. ലത മാതാജി എനിക്ക് 8 നമ്പർ മാതാജി. കൊടുക്കണ്ടേ? നമ്മുടെ എന്താണ് ഗ്രൂപ്പിന് ഫസ്റ്റ് ഇട്ടണ്ടേണോ? ലത മാതാജിക്ക് എത്ര മാർക്ക്? 8. 8. ഓക്കെ. നിഷ മാതാജി. നിഷ മാതാജിക്ക് എത്ര? അൺമ്യൂട്ടാണ് മാതാജി. ഞാൻ എല്ലാ ഉത്തരവും എഴുതി, പക്ഷെ ഭഗവാന്റെ ഡെഫിനിഷനിൽ ഒരെണ്ണം എഴുതിയില്ല. അത് 5 പേര്. അപ്പൊ 10 മാർക്ക് ഇടാം. 10 മാർക്ക് കൊടുത്തു. നിഷ മാതാജി 10. 10. അടുത്തത് പ്രിയ മാതാജി പറഞ്ഞോ? ഇല്ല. പ്രിയ മാതാജി 9. 9. പ്രിയ മാതാജി 9. അത് ഞാൻ കൃഷ്ണരാജ കുമുദ. രാധിക മാതാജി. രാധിക മാതാജി. കൃഷ്ണ മാതാജി അവരോട് ചോദിച്ചാ മതി മാതാജി. അവര് വിളിച്ചിരുന്നില്ല, അവർക്ക് എഴുതാൻ വയ്യ പറഞ്ഞു. അവരോട് ചോദിക്കാം. ഇന്ന് ഞാൻ ചോദിച്ചോണ്ട് അത് ഞാൻ മാർക്ക് പറയാട്ടോ. ആ നമ്പർ ഒന്ന് എനിക്ക് മെസ്സേജ് ഇട്ട് തരണേ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. രാധേ മാതാജി. രാജേശ്വരി മാതാജി. രാജേശ്വരി മാതാജി 4. രാജേശ്വരി മാതാജി 4. അടുത്തത് രംഭ ബാഹുലേയ. എത്ര മാർക്ക് മാതാജി? രംഭ മാതാജി. രംഭ ബാഹുലേയൻ മാതാജി എന്ത് പരീക്ഷ എഴുതുന്നില്ലെന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞ അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. എന്ത് ചെയ്തു? കേറിയിട്ടുണ്ടോ ആള്? രംഭ മാതാജി അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാം. മാർക്ക് എത്രയുണ്ട്? മാർക്ക് എത്രയുണ്ട് പറ മാതാജി. ഹരേ കൃഷ്ണ. എത്ര? 7. ഓക്കെ. അടുത്തത് രമ നായർ പറഞ്ഞതാണ്. സരോജിനി മാതാജി. സരോജിനി മാതാജി. സരോജിനി മാതാജി. നമുക്കിത് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കണം. അരമണിക്കൂറായി. 10 മിനിറ്റ് കൊണ്ട് പരീക്ഷ കഴിക്കണം പറഞ്ഞതാ. 10. ഓക്കെ. മാതാജി. ഓക്കെ. അടുത്തത് ഇപ്പൊ ആരാ പറഞ്ഞത്? രമ മാതാജി. സതീദേവി. അടുത്ത സതീദേവി. സതി മാതാജി.
മാതാജി ഉണ്ട് 8.5 8 മാർക്ക്. അത് ഓക്കെ. 6ാമത്തെ ക്വസ്റ്റ്യനെ മാതാജി, ആ എനിക്ക് 6ാമത്തെ ക്വസ്റ്റ്യൻ സമയത്ത് ഈ മീറ്റ് ഓഫ് ആയിട്ട് ഓൺ ആയി, ക്വസ്റ്റ്യൻ ശരിക്കും കേട്ടില്ല. ആ മീറ്റിന്റെ ലിങ്ക് ഓഫ് ആ ആയിട്ട് ഓൺ ആയി, എന്താന്ന് അറിയില്ല. അത് കാരണം എനിക്ക് അത് എന്താന്ന് അറിഞ്ഞൂല്ല, എനിക്ക് അത് എഴുതിയിട്ടില്ല. 8.5 മാർക്ക് കിട്ടിയിട്ടുള്ളൂ. ആ കുഴപ്പമില്ല. അടുത്തത് ഉം. ശാന്തി മാതാജി. ശാന്തി. ശാന്തി കേൾക്കണില്ലേ? രഘുനാഥ്. ശാന്തി രഘുനാഥ്. മാർക്ക് പറഞ്ഞല്ലേ? 7 മാർക്ക്. 7 മാർക്ക്. 7 മാർക്ക് എന്ന് പറഞ്ഞായിരുന്നു അത്. പറഞ്ഞ അതെ. അടുത്തത് സാവിത്രി പറഞ്ഞ ഷീബ മാതാജി. ശിബശ്രീ 9. 9. അടുത്തത് ശ്രീദേവി. ശ്രീദേവി പി. 2 ശ്രീദേവി ഉണ്ട്. 4.5. ഓക്കെ. ശ്രീദേവി പി ആണ്, ശ്രീദേവി ശ്രീനിവാസാണ്. ശ്രീദേവി ശ്രീനിവാസ് 4.5. നല്ലത്. അടുത്ത് ശ്രീദേവി പി. 9. ശ്രീദേവി പി. അടുത്തത് ഷീബ മാതാജി പറഞ്ഞ ഷീബ. ഷീബ 9. ശിബശ്രീ 9. അതെ ഇനി വിജയ നായർ പറയാണ്ട്. വിജയ നായർ. എഴുതി അത്. വിജയ നായർ മാതാജിയുടെ ഒന്നും എഴുതിയില്ല. എനിക്ക് 6 മാർക്ക് കേട്ടോ. 6 മാർക്ക്. സുമ മാതാജി. ശ്രീദേവി പി. ശ്രീദേവി ശ്രീനിവാസ്. 2 എഴുതിയ. ശ്രീദേവി പി 9 മാർക്ക് എന്നല്ലേ പറഞ്ഞേ? അതെ 9. കൃഷ്ണരാജൻ. സുമ മാതാജി. സുമ. സുമ മാതാജി. സുമ മാതാജി എത്ര മാർക്ക്? മാതാജി മ്യൂട്ടാണ്. സുമ മാതാജി മ്യൂട്ടാണ്. അൺമ്യൂട്ട് ചെയ്യൂ. 9 മാതാജി. 9. സുമ മാതാജി കഴിഞ്ഞിട്ട് അടുത്തതാരാ? ഉഷർ. അഷറ. USHAR. അഷർ മാതാജി. ഉഷ AR എന്നല്ലേ മാതാജി? ആണോ? ഉഷ ഇതിലെഴുതിങ്ങനെ USHAR എന്നാണ്. ഉഷ മാതാജി. എഴുതിയ മാതാജി? ഉഷ മാതാജി എത്ര മാർക്ക്? ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളെ ഏതായാലും ക്വസ്റ്റ്യനിൽ പങ്കെടുക്കാൻ വിചാരിച്ചതാണ്. എനിക്ക് 3 മാർക്കേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ പിന്നെ ഏതായാലും അറിയുന്ന മാതിരി ഒന്ന് നോക്കാൻ വിചാരിച്ചതാ. ഹരേ കൃഷ്ണ മാതാജി. ഉഷ 6 എന്നാണ്. അതെ അതെ അതെ. ഹരേ കൃഷ്ണ. ഉഷ 6 പറഞ്ഞത്. ഇല്ലാത്തോണ്ടാണ് മനസ്സിലാവാത്ത. അടുത്തത് വത്സലകുമാരി മാതാജി. കേറിയിട്ടില്ലെന്നോ? കേറിയിട്ടുണ്ടല്ലോ. ഇവിടെ ഉണ്ട് വത്സലകുമാരി മാതാജി. നേരത്തെ ഒന്നും ഇല്ലായിരുന്നു മാതാജി. എഴുതിയിട്ടില്ലേ? ഇല്ല. വിജയ നായർ മാതാജി. എഴുതി 6 മാർക്ക്. ആർക്ക്? വിജയ നായർ. വിജയശ്രീ. ഞാൻ വേറെ ലെവൽ 2 രാത്രിയിലത്തെ ഞാൻ എഴുതിയിട്ടുണ്ട്. പറയണോ മാർക്ക്? പറഞ്ഞോളൂ. 9 മാർക്ക്. 9. വിജയശ്രീ 9 മാർക്ക്. അപ്പൊ എത്ര ആളുടെ കിട്ടി മാതാജി? ഇനി വല്ലവരെയും വിളിക്കാത്തതുണ്ടോ ഞാൻ? ഉണ്ട്. സുമംഗലി. ആരാ? സുമംഗലി. എത്ര മാർക്ക്? മാതാജി 8. പിന്നെ ആരാ? സുനിലാൽ MS. സുനിലാൽ 8.5. ഹരേ കൃഷ്ണ. മിടുക്കൻ പ്രഭു. ഹരേ കൃഷ്ണ. മാതാജി പ്രത്യാഹാരക്ക് മനസ്സെന്നാ എഴുതി, അതുകൊണ്ട് 1/2 മാർക്ക്. ഇന്ദ്രിയ നിയന്ത്രണം പ്രഭു നല്ല ഉണ്ടായിരുന്നില്ലായിരിക്കും അല്ലെ? ഉണ്ടായിരുന്നു, പക്ഷെ ഇതിനിടയ്ക്ക് സൗണ്ട് കേൾക്കാൻ പറ്റില്ല അല്ലെ? അടുത്ത പ്രാവശ്യം നമുക്ക് ഫുള്ള് മേടിക്കണം പ്രഭു. ഹരേ കൃഷ്ണ.
ഇനി 6 ദിവസം ഒരു 2 ആഴ്ചക്കകത്ത് അടുത്ത പരീക്ഷ വരും. അപ്പൊ നമുക്ക് ഫുള്ള് വാങ്ങിക്കാം. ഹരേ കൃഷ്ണ. കൃഷ്ണരാജൻ കൃഷ്ണരാജം പ്രഭുജി 9:45. 9:45. 10. പിന്നെ രാധിക മാതാജി. ഇനി ആരാ? രാധിക നേരത്തെ മാതാജി രാധിക മാതാജിയോട് ചോദിച്ചാ മതി. മാതാജിക്ക് എഴുതാനൊന്നും പറ്റില്ല പറഞ്ഞു. സുഖമില്ലാത്ത ആള്. രാധിക എഴുതിയില്ല. മാതാജിയോട് ഞാൻ ചോദിച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഞാൻ വിളിച്ചിട്ട് ഓറലായിട്ട് ചോദിച്ചിട്ട് മാർക്ക് പറയാം. ഓ ശരി മാതാജി. രാധിക മാതാജി അല്ലേ? ഞാൻ പേര് എഴുതി വെക്കാം. അതിന്റെ നമ്പർ ഒന്ന് എനിക്ക് മെസ്സേജ് ഇട്ട് തന്നാ മതി, ഞാൻ വിളിച്ചോളാം. മാതാജി ഞാൻ മെസ്സേജ് ഇട്ടിട്ട് പേരും അയച്ചു തരാം. മാതാജി ഓക്കെ, എഴുതണ്ട. ഞാൻ വിളിച്ചോളാം കേട്ടോ. പിന്നെ സാവിത്രി മാതാജി. സാവിത്രി MS. സാവിത്രി MS അതാരാ? സാവിത്രി മാതാജി എത്ര മാർക്ക്? പിന്നെ അഡ്മിന്മാരെയൊക്കെ മാർക്ക് എഴുതി വെച്ചോളണം കേട്ടോ. അഡ്മിന്മാരും ഒക്കെ ഇതില് എന്റെ കുട്ടികളാണ്. സാവിത്രി മാതാജിയുടെ മാർക്ക് പറഞ്ഞില്ല മാതാജി. ഞാൻ എഴുതി മാതാജി. ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്, പക്ഷെ ഞാൻ എഴുതി. പറ്റൂല. നമ്മൾക്ക് നമ്മുടെ ഗ്രൂപ്പിന് ഇത് കിട്ടണം. എത്ര പേര് എഴുതി, എത്ര പേര് ഇനി ലെവൽ 3ലേക്ക് പാസ്സാവും, ഇതൊക്കെ കൊടുക്കണം നമുക്ക്. എഴുതിയ മാർക്ക് പറഞ്ഞാൽ മാതാജി 6ാമത്തെ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയോ? ഞാൻ അത് കേട്ടില്ല. ഇപ്പൊ വീണ്ടും എനിക്ക് എന്താ അറിയില്ല, നെറ്റ് പ്രോബ്ലം ആണോന്ന് അറിയില്ല. അത് ഓഫായി പോയിട്ടേ കേട്ടില്ല 6ാമത്തെ ക്വസ്റ്റ്യൻ. 6ാമത്തെ ചോദ്യം ഏതായിരുന്നു? അത് ഇനിയിപ്പോ മാതാജി എന്തായാലും പറഞ്ഞു കഴിഞ്ഞില്ലേ മാതാജി? വിളിക്കപ്പെടുന്നത് ആരെയാണ്? അല്ല അല്ല, ശരി. അതെ 6ാമത്തേതാ. 6ാമത്തേതാ ഗോസ്വാമി. ഇനിയിപ്പൊ എഴുതണ്ട മാതാജി, നമ്മ ഒരു പരീക്ഷ അല്ലേ, അപ്പൊ അത് കഴിഞ്ഞു. അതെ, പരീക്ഷയുടെ ഇപ്പൊ ഞാൻ മാർക്ക്. ക്വസ്റ്റ്യൻ എന്താന്ന് എഴുതി വെച്ചതാ. ഇത് ഓർമ്മയില്ലല്ലോ. ഓക്കെ ഓക്കെ എന്റെ മാർക്ക് പറഞ്ഞു മാതാജി, അത് ഞാൻ വിട്ടുപോയി. കാരണം എനിക്ക് 8 മാർക്കൊക്കെ ഉള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ. എത്ര മാർക്ക് മാതാജി? 8 മാർക്ക് ഉണ്ട്. 8 അപ്പൊ നമ്മൾക്ക് ഫുള്ള് കിട്ടിയത് എത്ര ആളുണ്ട് മാതാജി? 2 പേരുടെ റെല്ലം C30 എന്ന് പറയുന്ന മാതാജി ഹരേ കൃഷ്ണ. മാർക്ക് പറഞ്ഞില്ലല്ലേ? ആര്? റെല്ലം C30. മാർക്ക് പറഞ്ഞില്ലേ? ഇല്ല. പിന്നെ ജയചന്ദ്രൻ പ്രഭു, അവർ 2 പേരും മാർക്ക് പറഞ്ഞില്ല. പിന്നെ രചന രാജ്. ദേ പറയുന്ന റിയാലം C30. ശരിക്കും പേരും പറയും മാർക്കും പറയും. പ്രവീണാണ്. പ്രവീൺ. ഹലോ. എത്ര മാർക്ക്? മാർക്ക് മാതാജി എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് സമയം കൊണ്ട് പറയണു. ആണോ? പറ്റില്ല. അപ്പൊ എന്താ പറയാ, എഴുതാൻ പറ്റാണ്ടാണോ മാതാജി? മാതാജി എനിക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്യണ സ്ഥലത്തിരുന്നുകൊണ്ടാണ് അറ്റൻഡ് ചെയ്യണത്. അപ്പൊ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്നല്ലാതെ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള പറ്റില്ല അല്ലേ? ഓക്കെ. അതുകൊണ്ട് ഞാൻ അറ്റൻഡ് ചെയ്യാത്തത്. പക്ഷെ അടുത്ത പരീക്ഷകളിലൊക്കെ അറ്റൻഡ് ചെയ്യണം കേട്ടോ മാതാജി, എന്നാലാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക. എന്നാൽ മാത്രമേ നമുക്ക് ലെവൽ 3ലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. മുമ്പ് ക്വിസ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയ പോലെയാണ് ഇപ്പൊ ഈ പരീക്ഷ എടുത്തിട്ട് അതിൻ്റെതായ ഒരു ഇതിൽ ചെയ്യണത് കേട്ടോ. അപ്പൊ തമാശയായിട്ട് കൂട്ടരുത്, നമ്മള് ഇത് സീരിയസ് ആയിട്ട് തന്നെ എഴുതണം. അല്ലെങ്കിൽ 18 അധ്യായവും കഴിയുമ്പോ ഒരുമിച്ച് എഴുതുമ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് ഈ 3 പ്രാവശ്യമായിട്ട് പരീക്ഷ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാ മാതാജി? ആരാ മാർക്ക് തരാൻ? രചന രാജ മോനും കൂടെ ഇരുന്നില്ലേ, അതിന്റെ മാർക്കും കിട്ടിയില്ല. രചന രാജ് അതാണോ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞത്? അല്ല, ആ മോനൂടെ ഉണ്ടായിരുന്നില്ലേ പരീക്ഷ എഴുതാൻ നേരത്തെ? ആള് പോയാ? അതെ, അതിന്റെ മാർക്ക് പറഞ്ഞില്ല. രചന മാതാജി എവിടെ പോയി? മോൻ കൊണ്ടുപോയാ? മോൻ 3 മാർക്കേ ഉള്ളെന്നൊക്കെ പറയുന്നല്ലേ. ഹരേ കൃഷ്ണ. മാതാജി സമയം കളയല്ലേ. അപ്പൊ എത്ര നമ്പർ പറഞ്ഞാൽ മതി മാതാജി? 10 കിട്ടിയത് എത്ര നമ്പേഴ്സ്? 1 2 3 4 5 6 പേര്.
6 പേര് 10 up to 10. അപ്പൊ അവർക്ക് കൺഗ്രാജുലേഷൻ. മാതാജി ഞാൻ അടുത്തത് മനസ്സിലായി 9.5 കിട്ടിയവര്, ആ അല്ലെ 9.5 ഇല്ല, 9 കിട്ടിയവര് 9 കിട്ടിയത് 1 2 3 4 5 6 7 വരും. 7 വരും മാതാജി. 7 പേര്. പിന്നെ 8 കിട്ടിയവര് 8.5 എന്നുള്ളത് 9 ആക്കിക്കോട്ടോ. 8 9 ആക്കിയാ വീണ്ടും വരും. 7 അല്ല. 1 2 8.5 ഒക്കെ 9 ആക്കിക്കോ. 3 4 5 പേര് കൂടെ വരും അപ്പൊ. അപ്പൊ അത് 9ലേക്ക് ചേർത്തോ. പിന്നെ 12 പേരാവും കേട്ടോ മാതാജി. 12 9 പേരായി. പിന്നെ 7 8 കിട്ടിയവര് 1 8 കിട്ടിയവര് 2 വരും. 2 പേര്. 7 കിട്ടിയവര് 2 പേര്. 2 പേര്. പിന്നെ 6 കിട്ടിയ ഒരാള്. 5 4 5 ആവൂല്ലേ? 5 ആവും. ഒരാളേ ഉള്ളു. 2 പേര്. അതിൽ നിങ്ങൾക്ക് താഴെ മാർക്ക് ഉണ്ടോ? 4 കിട്ടിയത് ഒരാളേ ഉള്ളു. ഒരാളിന് 4 ആണ്. 4 5 ആവും. പിന്നെ 4 ഒരാളുള്ളൂ അല്ലെ? 5 കിട്ടിയ ഒരാള്. അപ്പൊ 10ൽ 4 എല്ലാരും ജയിച്ചല്ലോ. തോറ്റത് ആരും ഇല്ലല്ലോ. എന്നാലും എല്ലാരും 8 മാർക്കിൽ കൂടുതൽ വാങ്ങാൻ എന്തായാലും ശ്രമിക്കണം. 3 കിട്ടിയ ഒരാളും ഉണ്ട് മാതാജി. ആണല്ലേ? അപ്പൊ അത് സീരിയസ് ആയിട്ട് എടുക്കാണ്ടാണ്. നമ്മൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാല് നമ്മൾ ക്ലാസ് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ പരീക്ഷ എന്ന് പറയുമ്പോ ഇത്രേ ഉള്ളൂ. അതിന് ഒട്ടും പഠിക്കാനില്ല. നമ്മൾ ചോദിച്ചെന്ന് മാത്രമേ ചോദിക്കുള്ളൂ. ആ 1 വേർഡ് എഴുതണം, 10 എണ്ണം എഴുതി വെക്കണത് അതൊന്ന് പഠിച്ചാൽ മതി. പിന്നെ ഒന്ന് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങിയാലോ? അപ്പൊ എല്ലാ മാർക്കും ലിസ്റ്റും എനിക്കൊന്ന് അയച്ചു തരണം കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ് ഒന്ന് തീർക്കണം. സ്ക്രീൻ കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ശ്ലോകം 25 ആയി അല്ലെ? കാണുന്നുണ്ട്. സ്ക്രീനെ കാണുന്നുള്ളൂ. മറ്റേ സ്ക്രീൻ കണ്ടു തുടങ്ങില്ല. ശ്ലോകത്തിന്റെ കാണില്ലേ? മാതാജി ഇന്നലത്തെ അറ്റൻഡൻസ് ഇട്ടായിരുന്നോ? കാണുന്നില്ല. അപ്പൊ ഞാൻ നോക്കട്ടെ. മതി സ്ക്രീൻ കാണലോട്ടി. ഇപ്പൊ കാണണില്ലേ? കാണാം. ഹരേ കൃഷ്ണ. ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണൻ ശ്ലോകം വായിച്ച 25 കഴിഞ്ഞതല്ലേ? നമുക്കടെ 26 തുടങ്ങണം. ഹരേ കൃഷ്ണ. 26. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഭഗവാന് എന്താണ്? പണ്ടുണ്ടായതും അറിയാൻ സാധിക്കും, ഇന്ന് സംഭവിക്കുന്നതും അറിയാം, മേലിൽ ആ ജീവാത്മാവിന് വരാൻ പോകുന്നത് എന്തെല്ലാമാണെന്ന് എല്ലാം അറിയാം. പക്ഷേ
എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ ഈ ജീവാത്മാക്കൾക്ക് ഭഗവാനെ അറിയില്ല. പരമാത്മാവായിരിക്കണ ഭഗവാനെ മനസ്സിലാവുന്നില്ല. അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ പറഞ്ഞു. 4-ാം അധ്യായത്തിൽ പറഞ്ഞു, വിവസ്വാന് ഞാൻ ഇതേ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന് അതിശയം തോന്നി അല്ലെ. അപ്പൊ അന്ന് തുടങ്ങി ആദിയില് അച്ഛനാണ് ആദ്യം തുടങ്ങി ഭഗവാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ജീവാത്മാക്കൾ ആരെല്ലാം വന്നു പോകുന്നു ഇതെല്ലാം ഭഗവാനെ അറിയാം. പരമാത്മ രൂപേണ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാം. കോടാനുകോടി മനുഷ്യരിൽ കുറച്ചുപേരെ ജീവിതത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കാറുള്ളൂ. അങ്ങനെ പരിപൂർണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണാബോധം ഇല്ലെന്നിരിക്കെ കൃഷ്ണനെ പരമപുരുഷനായിട്ട് അറിയാൻ കഴിയാതെയും വരും. അപ്പൊ ഏറ്റവും അത്യാവശ്യം കൃഷ്ണാബോധം ഉണ്ടാവുകയാണ്. ശ്ലോകം 27. ഇച്ഛാദ്വേഷ സമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അവരെല്ലാവരും ഈ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങള്, സുഖം ദുഃഖം, ഇതിലൊക്കെ അങ്ങോട്ട് ആസക്തി കണ്ടിട്ട് അതില് വ്യാമോഹിതരാവുന്നത് കൊണ്ടാണ് അവർക്ക് ബന്ധനം അനുഭവപ്പെടുന്നത്. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ്. നമ്മളെല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണ് എന്നത് മാത്രമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. അതൊന്ന് എഴുതി വെച്ചോളൂ. ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ത്? ഇന്ന് ഞാൻ ക്വസ്റ്റ്യൻസ് തന്നിട്ടില്ലല്ലോ, ഒന്ന് എഴുതിക്കോളൂ. ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്താണ്? പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസനാണ് ആണ് ജീവാത്മാവ്. അതാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം, ഭഗവാന്റെ ദാസ്യം. ഇനി രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവാന്റെ ഒപ്പം തന്നെ എല്ലാ സുഖങ്ങളും ജീവാത്മാവിനെ അനുഭവിക്കണം എന്നുള്ളൊരു മോഹം വരുമ്പോഴാണ് ഇത്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലു ആകുകയും ചെയ്യും. ഭഗവാനോട് തന്നെ ഒരു ദേഷ്യം തോന്നും. ഭഗവാൻ ഇത്രയും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നു, ആ ഐശ്വര്യങ്ങളൊക്കെ എനിക്കും വേണം എന്നൊരു ഭഗവാനോട് ദേഷ്യവും വരും, അസൂയം വരും. അപ്പോഴാണ് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ മൂഢത്വം എന്ന് പറയുന്നത്. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്. അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. ഇങ്ങനെ ഈ ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവരെ വെറും വിഡ്ഢികളായിത്തീരുന്നു. അവർക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കാതെ വരും. ശ്ലോകം 28. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. അവര് യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. എന്താണ്? പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകും. ഇപ്പൊ ഈ പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തു വന്നാല് അവര് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ ഈ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെ കൊണ്ട് കുറഞ്ഞു വരും. അപ്പൊ ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് അവര് വിമുക്തരാകും, ഭഗവാനിന്റെ സേവനത്തില് മുഴുകുന്നു. പാപികൾക്കും ഈശ്വരവാദികളും മൂഢരും വഞ്ചകരുമായവർക്ക് രാഗദ്വേഷങ്ങളെ അതിക്രമിച്ചു പോകാൻ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ മുക്തനാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കണം. ഭഗവാനെ മാത്രല്ല, ഭഗവാന്റെ ദാസാനുദാസാരാണ് നമ്മൾ ആവേണ്ടത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെയാണ് നമ്മൾ സേവിക്കേണ്ടത്. ശ്രീമദ് ഭാഗവതം 5-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 2-ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നു: മൂലസ്വരൂപമായ ഭഗവത് ദാസ്യാവസ്ഥയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമലംഘനമെന്ന്
അവ്യക്തിഗതവാദികൾക്ക് അറിഞ്ഞുകൂടാ. ഈ മൂലസ്വരൂപം, അതായത് ഭഗവാന്റെ ദാസരാണ്, ഭഗവാന്റെ ദാസ്യമാണ് മൂലസ്വരൂപം. അത് മറക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ഈശ്വര ലംഘനമാണ്. അവ്യക്തഗതവാദികൾക്ക് അത് അറിഞ്ഞുകൂടാ. ജരാമരണമോക്ഷായ മാമാശ്രിത്യയതന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ആരൊക്കെയാണ്? ജരാമരണമോക്ഷായ മാമാശ്രിത്യയതന്തിയെ, വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാനായിട്ടാണ് പ്രയത്നിക്കുന്നത് ബുദ്ധിമാന്മാര്. ഭക്തിഭരിതമായ സേവനത്താല് ഭഗവാനെ തന്നെ ആശ്രയിക്കുന്നു. അവര് ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് പൂർണ്ണജ്ഞാനമുണ്ട്. അവർ വാസ്തവത്തിൽ അവര് ബ്രഹ്മം തന്നെയാണ്. അപ്പൊ നോക്കുക, ശുദ്ധ ഭക്തന്മാര് അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ, ഭൗതികമല്ലാത്ത ഭൗതികതയിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞവരാണ് ശുദ്ധ ഭക്തന്മാർ എന്ന് പറയണ. അവർ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. വാസ്തവത്തെ കൃഷ്ണാബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ളൂ. അപ്പൊ അവരെ ബ്രഹ്മൻ എന്നും കൂടി വിളിക്കാം. അവര് ശുദ്ധഭക്തരാണ്, ഭൗതികതയിൽ നിന്ന് ഉയർന്നവരാണ്, ബ്രഹ്മഭൂതാവസ്ഥയില് പെട്ടവരാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ അഭിച്ച മാം തേ വിദുർയുക്ത ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. നമ്മൾക്ക് സാധാരണ നല്ല ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ഭഗവാന്റെ എന്നെ സ്മരിച്ചാൽ മാത്രമേ നമുക്ക് മരണസമയത്ത് കഫം പിത്തം ഇതൊക്കെ വന്ന് നിറഞ്ഞിരിക്കുമ്പോ നമ്മുടെ നാവില് ഭഗവാന്റെ നാമം വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ആരോഗ്യമുള്ള സമയത്തെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. നമ്മൾ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കണം. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് അവരൊരിക്കലും വ്യതിചലിക്കുകയില്ല. കൃഷ്ണാബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവത് ധാമമായ ഗോലോക വൃന്ദാവനത്തില് എത്തിച്ചേരും. എവിടെ എത്തിച്ചേരും അവര്? ഭഗവാന്റെ ലോകം ഗോലോക വൃന്ദാവനത്തില് ശുദ്ധ ഭക്തന്മാര് എത്തിച്ചേരും. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാബോധവാനാകാം എന്നതാണ് ഈ 7-ാം അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. കൃഷ്ണാബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട ബദ്ധനായതെന്ന്. നമ്മൾക്ക് കൃഷ്ണാബോധം വീണ്ടും വരുമ്പോ മനസ്സിലാകും ഇത് പുനർജീവനമാണ്. നമ്മൾ ആദ്യം ഭഗവാന്റെ സേവകരായിരുന്നു. അതിനിടയ്ക്ക് എപ്പോഴോ നമ്മള് ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ വലിയ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല ആയിട്ട് കോപ്പറേറ്റ് ചെയ്തു. 31 പേര് നമ്മുടെ പരീക്ഷയില് പങ്കെടുത്തു. അപ്പൊ അവർക്കൊക്കെ നല്ല മാർക്കും കിട്ടിയിട്ടുണ്ട്. അടുത്ത